മലയാള രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പുലാവാണ്, പുതിയൊരു പുലാവാണ്. നല്ല റോസാപ്പൂ മണമുള്ള കാശ്മീരി പുലാവ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തിയുമാണ്. കുറേ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുലാവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആദ്യമായിട്ട് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കി ഗാർണിഷ് ചെയ്യാനുള്ള സവാള ഒന്ന് വറുത്തെടുക്കാം. സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രൗൺ നിറത്തിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇതേ നെയ്യിലേക്ക് കാഷ്യൂനട്ട്സും ആൽമണ്ട്സും ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടും 1/4 കപ്പ് വെച്ചെടുക്കാം. അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പം കോരി മാറ്റാം. ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5-6 ഏലക്ക, ഗ്രാമ്പു, 1 കഷ്ണം കറുവാപ്പട്ട, 1/2 ടീസ്പൂൺ ജീരകം, 1 വഴണയില, സ്റ്റാർ അനീസ്, തക്കോലം 1 ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ചേർത്ത് ഒന്ന് വഴറ്റി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ 1.5 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 1.5 കപ്പ് വെള്ളം, 1.5 കപ്പ് പാലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരി നേരത്തെ തന്നെ 30 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വാരിയതായിരിക്കണം. പാൽ ഒഴിച്ചിനി സാഫ്രൺ, അതുപോലെ കുങ്കുമപ്പൂ നിർബന്ധമില്ല, കുങ്കുമപ്പൂ ചേർത്താൽ നല്ലതാണ്. കുങ്കുമപ്പൂ ഒരു 1/2 ടീസ്പൂണോളം കുങ്കുമപ്പൂ ഞാൻ പാലിൽ കുതിർത്ത് വെച്ചതാണിത്. കുങ്കുമപ്പൂ ഒഴിച്ചു. 2 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഉപ്പ് ആവശ്യത്തിന്. ഇവിടെ 1.5 ഗ്ലാസ് അരിക്ക് ഞാനൊരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. 1 ടീസ്പൂൺ ഒരല്പം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പം അരി ഇട്ട് കൊടുക്കാം. അരിയും ചേർത്ത് തിള വരുമ്പം അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ എടുക്കും നന്നായിട്ട് വെന്ത് കിട്ടാൻ. അടിക്ക് പിടിക്കാതെ സൂക്ഷിച്ചോണം. ചെറിയ തീയിൽ വേണം അരി വേവിച്ചെടുക്കാൻ. അരി കുഴഞ്ഞു പോവുകയൊന്നുമില്ല, കൃത്യ വളവാണ്. 1.5 കപ്പ് അരിക്ക് ഇരട്ടി വെള്ളം. കുക്കർ വേവിക്കാനാണെങ്കിൽ ഇരട്ടി വെള്ളം വേണ്ട. ഇത് ഇരട്ടി വെള്ളമാണ്. ഞാൻ നേരെ വേവിക്കുവേണ്ട ഇരട്ടി വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അരി നന്നായിട്ട് വെന്തു. ഇനി ഇതിലേക്ക് റോസാപ്പൂ ഇതള് ഒന്നിട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കണം. ഒരു 10-20 മിനിറ്റ് അടച്ചു വെക്കണം. ആ റോസാപ്പൂവിൻ്റെ ഫ്ലേവറൊക്കെ ഈ ചോറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 15 മുതൽ 20 മിനിറ്റ് വരെ ഇങ്ങനെ വെച്ച ശേഷം ഇത് തുറക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. ഒരു ചെറിയ ചൂടേ കാണത്തുള്ളൂ. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ആപ്പിൾ, പൈനാപ്പിൾ, പോമിഗ്രാനേറ്റ്, ചെറിക്ക് പകരം ഗ്രേപ്സ് ചേർത്താലും മതി. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ രുചികരമായ കാശ്മീരി പുലാവ് തയ്യാർ. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്യൂനട്ട്സും ആൽമണ്ട്സും റേസിൻസും ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ രുചികരമായ കാശ്മീരി പുലാവ് തയ്യാറായി. നല്ല ചിക്കൻ കറിയുടെ, എഗ് കറിയുടെയും ഏത് വേണമെങ്കിലും, വെജിറ്റബിൾ കുറുമ എന്ത് വേണമെങ്കിലും ചേർത്ത് കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.